ഹായ് ഹലോ, ഞാൻ മിഥുൻരാജ്. ഞാനിന്ന് പറയുന്ന കഥ എൻ്റെ സുഹൃത്തിൻ്റെ ലൈഫിൽ നടന്ന അവന് സംഭവിച്ച ഒരു രസകരമായിട്ടുള്ള അനുഭവമാണ്. ഈ കഥകൾ കേട്ടിട്ട് കുറേ ആളുകൾ എന്നോട് ചോദിച്ചു, ഇതെല്ലാം നിൻ്റെ ലൈഫിൽ നടന്നതല്ലേ, നിനക്ക് പറ്റിയ അബദ്ധങ്ങളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് പറ്റിയ അബദ്ധങ്ങളല്ല, എൻ്റെ സുഹൃത്തുക്കൾക്ക് പറ്റിയ അബദ്ധങ്ങളാണ്. എനിക്ക് പറ്റിയ അബദ്ധങ്ങളും ഞാൻ ഉറപ്പായിട്ടും പറയും. ഈ കഥ നടക്കുന്നത് പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്താണ്. അപ്പം ആ കഥയിലെ നായകൻ എൻ്റെ സുഹൃത്തും സുഹൃത്തിൻ്റെ സഹോദരിയുമുണ്ട്. സഹോദരിയാണെങ്കിൽ നന്നായിട്ട് പഠിക്കും, നല്ല മാർക്കോടെയാണ് പത്താം ക്ലാസ് പാസ്സായത്. ഇവൻ പത്താം ക്ലാസ്സിൽ കഷ്ടിച്ച് ജയിച്ചൊരാളാണ്. ഇവൻ ജയിച്ചപ്പോൾ ഇവൻ്റെ അച്ഛൻ ആ പഞ്ചായത്തിലുള്ള സകലമാന പേർക്കും ലഡു വിതരണം ചെയ്തു. ഇവൻ്റെ ചേച്ചി നല്ല മാർക്കോടെ പത്താം ക്ലാസ് പോയപ്പോൾ ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുക്കാത്ത ഒരാളാണ്. ഇവൻ ജയിച്ചപ്പോൾ ലഡു വിതരണമാണ് നടത്തിയത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി ഇവൻ എന്തുമാത്രം നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു എന്ന്. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇവൻ പ്ലസ് വണ്ണിന് ജോയിൻ ചെയ്തു. ഇവൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ലവേഴ്സ് ഉണ്ട്, അതായത് കാമുകിമാരുണ്ട്. പക്ഷേ ഇവന് മാത്രം അങ്ങനെ സംഭവമില്ല. ഇവൻ പക്ഷേ ഇവന് ഭയങ്കര ആഗ്രഹമാണ് ഒരു ലവർ വേണമെന്നൊക്കെ. അങ്ങനെ ഇവൻ ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇവൻ ഓരോരുത്തരായിട്ട് പോയിട്ട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഇരട്ടി സ്പീഡിലാണ് അവർ റിജക്ട് ചെയ്യുന്നത്. അവനൊരു ദിവസം ഭയങ്കര വിഷമത്തോടെ എന്നോട് പറഞ്ഞു, എടാ എല്ലാവർക്കും ലവർ ഉണ്ടല്ലോ, എനിക്ക് മാത്രം ഇല്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്ക് ഉറപ്പായിട്ട് ഒരു കുട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. കുറേ ട്രൈ ചെയ്തു, പക്ഷെ ആരും ഇവനെ ഇഷ്ടമാണെന്ന് പറയുന്നില്ല. അന്ന് ഈ വാട്സപ്പും ഫേസ്ബുക്കും അത്ര ആക്റ്റീവ് അല്ല, അന്ന് വീചാറ്റാണ്. അങ്ങനെ ഏതോ സുഹൃത്ത് പറഞ്ഞു, എടാ വീചാറ്റ് ഡൗൺലോഡ് ചെയ്യും, അതിലാകുമ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, നീ അങ്ങനെയൊക്കെ ആരെങ്കിലും അടിച്ചിടാന്ന് പറഞ്ഞു. അങ്ങനെ വീചാറ്റ് ഡൗൺലോഡ് ചെയ്തു. ഈ വീചാറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഷേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടും, അവരോട് ചാറ്റ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ പരിചയപ്പെടും, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ഇവ വീചാറ്റ് ഷെയ്ക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന മൊത്തം ഇംഗ്ലീഷുകാരാണ്, അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ. ഇവനാണെങ്കിൽ ലാംഗ്വേജ് അത്ര വിഷമില്ലാത്തതുകൊണ്ട് ഇവന് ഒരു രക്ഷയില്ല, അവർ മെസ്സേജ് അയക്കുന്നത് റിപ്ലൈ ചെയ്യാനും പറ്റുന്നില്ല. ഇതിലെ ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് ഇനിയാണ്. വീചാറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് എൻ്റെ പേര് മാറ്റിയിട്ട് ഒരു പെണ്ണിൻ്റെ പേര് കൊടുത്തിട്ട് ഞാൻ ഇവനൊരു മെസ്സേജ് അയച്ചു. അപ്പോൾ തന്നെ ഇവൻ്റെ ഒരു കോൾ വന്നിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു പെണ്ണ് മെസ്സേജ് അയച്ചെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, ശരി നീ ചാറ്റ് ചെയ്തോളം പറഞ്ഞു. അങ്ങനെ നിരന്തരമായിട്ട് ഇവർ തമ്മിൽ ചാറ്റായി. ഞാൻ ഇംഗ്ലീഷിലൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവൻ ആ ഫോൺ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ട് റിപ്ലൈ അയപ്പിക്കും. എന്ന് വെച്ചാൽ അങ്ങോട്ടും മെസ്സേജ് അയക്കണം, അതിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്നത് ഞാൻ തന്നെയായി. അങ്ങനെ ഇവർ തമ്മിലുള്ള പ്രണയം ഭയങ്കരമായിട്ട് മൂത്തു അവസാനം കാണണം എന്ന് പറയുന്ന സിറ്റുവേഷൻ വരെ എത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെക്കൻഡ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. നമ്മുടെ രണ്ടുപേരെയും കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ്. കല്യാണത്തിൻ്റെ തലേന്ന് രാത്രി ഞാൻ ഓർക്കാതെ വി ചാറ്റിൽ നിന്ന് അവന് മെസ്സേജ് അയച്ചു, എടാ രാവിലെ 8:30 തന്നെ റെഡിയായി നിൽക്കണേന്ന്, ഞാൻ അതിലെ ബൈക്കുമായി വരാമെന്ന്. രാവിലെ 8:30 അവൻ വീട്ടിൽ വന്നു, എൻ്റെ ഫോൺ എടുത്ത് വി ചാറ്റിൽ നിന്ന് സകല മെസ്സേജും വായിച്ചു. അവ എന്നെ വിളിക്കാൻ തെറി ഒന്നുമില്ല. പിന്നെ കുറേ നാളെ അവൻ്റെ അടുത്ത് മിണ്ടിയില്ല. അതിനുശേഷം വീണ്ടും പഴയ പോലെ നമ്മുടെ സുഹൃത്തുക്കളായി. ഇത് ഞാൻ അവനൊരു പണി കൊടുത്തപ്പോൾ അത് തിരിച്ച് പണിയായിട്ട് എനിക്ക് തന്നെ വന്നു. ഇതുപോലെ നിങ്ങളുടെ ലൈഫിലും നിങ്ങളും പണികൾ പലർക്കും കൊടുത്തിട്ടുണ്ടാകാം. അങ്ങനെയും വീചാറ്റ് ഷെയ്ക്ക് ചെയ്യും, പക്ഷെ ആരും വരത്തില്ല. എൻ്റെ ഒരു സെക്കൻഡ് ട്വിസ്റ്റ് നടക്കുന്നത് അങ്ങനെ ഇരിക്കുമ്പോഴാണ്. ഈ കുഞ്ഞു കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കണം. താങ്ക് യു.